തിരുവനന്തപുരം ജില്ലയിലെ പഞ്ചവൻകാട് രാത്രിയുടെ നിശബ്ദതയിൽ കേൾക്കുമ്പോൾ തന്നെ പേടി തോന്നിപ്പിക്കുന്ന ഒരു പേരുണ്ട്. അവൾ വെറുമൊരു കഥയല്ലായിരുന്നു, അവൾ യാഥാർത്ഥ്യമായിരുന്നു. അവളുടെ പേരാണ് കള്ളിയങ്കാട്ട് നീലി. അവളൊരു യക്ഷിയാകുന്നതിനു മുന്നേ 9-ാം നൂറ്റാണ്ടിൽ അല്ലി എന്ന പേരിൽ പങ്കന്നൂരിൽ അവൾ ജനിച്ചു. കാൽ മുട്ടറ്റം, നീണ്ട മുടിയും വിടർന്ന കണ്ണുകളും അതിസുന്ദരിയായിരുന്നു നീലി. ആരെയും ആകർഷിക്കുന്ന തരത്തിലുള്ള സൗന്ദര്യം. പക്ഷേ ആ സൗന്ദര്യത്തിന് മുന്നിൽ ഒരു ദുരന്തം മറഞ്ഞിരുന്നു. ആ നാട്ടിലെ പൂജാരിയായ നന്ദി എന്ന വ്യക്തിയുമായി അവൾ പ്രണയത്തിലാവുകയാണ്. ഒടുവിൽ അവരുടെ വിവാഹം കഴിഞ്ഞു. പക്ഷേ അതവളുടെ സമ്പത്തിനായി മാത്രമായിരുന്നു. വഞ്ചനയുടെയും ചതിയുടെയും കൊടുങ്കാറ്റിൽ ഗർഭിണിയായ അല്ലിയെ കൂട്ടി നമ്പി വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുകയാണ്. വഴിയിൽ വെച്ച് അവളുടെ ആഭരണങ്ങൾ തട്ടിയെടുക്കാൻ അവൻ അവളെ കൊന്നുകളയുകയായിരുന്നു. പ്രതികാരദാഹവുമായി കഴിഞ്ഞ അല്ലി ചോളരാജാവിന്റെ മകളായ നീലിയായി പുനർജനിക്കുകയാണ്. അതിനുശേഷം അനന്തനായി പുനർജനിച്ച് തന്റെ മുൻജന്മ ഭർത്താവിനെ അതിവിദഗ്ധമായി ചതിച്ച് കൊലപ്പെടുത്തി തന്റെ പ്രതികാരം പൂർത്തിയാക്കി. ഇന്നും ആ കാട്ടിൽ നീലിയുടെ സാന്നിധ്യം ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. ചിലപ്പോൾ നമ്മളെപ്പോലെ നമ്മൾക്കറിയാതെ നമ്മൾക്കിടയിൽ അവളുണ്ട്. ബിക്കോസ് ഷീ ഈസ് ഇമ്മോർട്ടൽ.